അഭയ കേസും കൂറുമാറ്റവും. അഭയ കേസിൽ ജോമോൻ അനുകൂലികൾ എടുത്തിരിക്കുന്ന ഏറ്റവും വലിയ പിടിവള്ളിയാണ് സാക്ഷികളുടെ കൂറുമാറ്റം. CBI കൊടുത്ത തെളിവുകൾ ഒന്നൊന്നായി കോടതിയിൽ പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേസ് വെറുതെ വിടുമെന്നറിയാവുന്ന CBI അനുകൂലികൾ ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുൻപേ എന്ന മട്ടിൽ കേസ് വെറുതെ വിട്ടുപോയാൽ സാക്ഷികളെ സഭ വിലക്കി വാങ്ങിയെന്നും അതുകൊണ്ട് കേസ് വെറുതെ വിട്ടതാണ് എന്ന് പറയാൻ മുൻകൂട്ടി തയ്യാറാക്കിയ പ്ലാനാണ് ഈ മൊഴിമാറ്റ വിവരണങ്ങൾ. എന്താണ് കൂറുമാറ്റം? പോലീസിന് മുൻപാകെ 162 CRPC പ്രകാരം കൊടുക്കുന്ന മൊഴിയാണ് സാക്ഷിമൊഴി. ഈ മൊഴിയിൽ സാക്ഷികൾ ഒപ്പിടേണ്ടതില്ല. അതുകൊണ്ട് ഈ മൊഴിക്ക് അമിത പ്രാധാന്യം ഒന്നുമില്ല. ഈ മൊഴി അനുസരിച്ച് വിശ്വസനീയമായ രീതിയിൽ കോടതിയിൽ വീണ്ടും മൊഴി കൊടുക്കുമ്പോഴാണ് അത് കോടതി യഥാർത്ഥ പരിഗണനയ്ക്ക് എടുക്കുന്നത്. മൊഴികൾ രണ്ട് വിധത്തിൽ വരാം. ഒന്ന്, പോലീസിനോട് സത്യസന്ധമായി പറഞ്ഞതിന് ശേഷം കോടതിയിൽ പ്രതികൾക്ക് അനുകൂലമായി മാറ്റി പറയുക. രണ്ട്, സാക്ഷി പറയാത്ത കാര്യം കേസ് ബലപ്പെടുത്തുന്നതിനായി പറഞ്ഞതായി പോലീസ് കള്ളം എഴുതി വയ്ക്കുക. കോടതിയിൽ ചെല്ലുമ്പോൾ സാക്ഷി സത്യം പറയുക. ഇതിൽ ആര് പറയുന്നതാണ് ശരിയെന്ന് കോടതി വിലയിരുത്തുന്നത് സാക്ഷി പറയാൻ ഇടയായ സാഹചര്യവും സാക്ഷിയുടെ വിശ്വസ്തതയും കണക്കിലെടുത്താണ്. അങ്ങനെ സാക്ഷി മറിപറഞ്ഞതായി സ്ഥാപിക്കുന്നതിന് പ്രോസിക്യൂഷൻ എടുക്കുന്ന ഒരു നടപടിയാണ് കൂറുമാറ്റം. അല്ലാതെ പ്രതികൾക്ക് വേണ്ടി മനഃപൂർവ്വം മൊഴിമാറ്റി എന്നതല്ല. ഇതിന്റെ അർത്ഥം രണ്ടു വിധത്തിലുമാകാം. ഈ കേസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത രീതി നോക്കുക. പ്രോസിക്യൂഷന് അനുകൂലമായി പറഞ്ഞതെല്ലാം വിസ്തരിച്ച് വിവരിക്കുക. പ്രോസിക്യൂഷനെതിരായി പറഞ്ഞതെല്ലാം കൂറുമാറ്റം എന്ന ഒറ്റവാക്കിൽ ഒതുക്കുക. എതിർ വിസ്താരത്തിൽ CBIക്ക് വേണ്ടി പറഞ്ഞ സാക്ഷികളുടെ കള്ളത്തരവും കാപട്യവും വെളിവായതിനെ തമസ്കരിക്കുക എന്നതാണ് മാധ്യമങ്ങളുടെ നയം എന്ന സത്യം മനസ്സിലാക്കുക. ഉദാഹരണത്തിന്, 7 സാക്ഷി വേണുഗോപാലൻ നായർ പറയുന്നത് കോട്ടൂരച്ഛൻ തന്നെ സമീപിച്ചുവെന്നും നാർക്കോ അനാലിസിസിൽ നിന്നും തന്നെ രക്ഷപ്പെടുത്തണമെന്നുമാണ്. താൻ സൈക്കോളജിയിലെ പ്രമുഖനല്ല എന്നും തനിക്ക് സൈക്കോളജി പ്രൊഫസറായ കോട്ടൂരിനെ നാർക്കോ അനാലിസിസിനെ പറ്റി പറഞ്ഞുകൊടുക്കാൻ ഉള്ള പ്രാഗൽഭ്യം ഒന്നും തന്നെ ഇല്ലാത്ത ആളാണെന്നും താൻ സ്ഥിരമായി കത്തോലിക്ക പുരോഹിതന്മാർക്കെതിരായി കള്ളക്കേസുകളും കള്ള ആരോപണങ്ങളും നടത്തുന്ന ആളാണെന്നും കോട്ട ധ്യാന കേന്ദ്രത്തിലെ അച്ഛന്മാർക്ക് എതിരായി കള്ള ആരോപണം നടത്തിയെന്നും ഇപ്രകാരം കള്ള ആരോപണം ഉന്നയിച്ചതിനെ സുപ്രീം കോടതി തന്നെ താക്കീത് ചെയ്ത് വിട്ടതാണെന്നും എതിർവിസ്താരത്തിൽ കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. CBIക്ക് വേണ്ടി പറഞ്ഞിട്ടുള്ളതല്ലാതെ എതിർവിസ്താരത്തിൽ CBIക്കെതിരായി പറഞ്ഞ എന്തെങ്കിലും വിവരണങ്ങൾ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചു? മാധ്യമങ്ങളിലെ റിപ്പോർട്ടിലെ കള്ളത്തരം ബുദ്ധിമാന്മാരായ പൊതുജനത്തിന് ഇനിയും മനസ്സിലാക്കാത്തത് എന്ത്? സാക്ഷി സഞ്ജു മാത്യു മൊഴിമാറ്റിയതായി പ്രോസിക്യൂഷൻ ആരോപിക്കുന്നു. സഞ്ജു മാത്യു സംഭവം നടന്ന 1992 മുതൽ 2009 വരെ ഏകദേശം 17 വർഷം താൻ തനിക്ക് ഈ കേസിനെ കുറിച്ച് ഒന്നും അറിയില്ല എന്നും പ്രതികളും കേസുമായുള്ള ബന്ധത്തെക്കുറിച്ച് ഒന്നും അറിയില്ല എന്നും ക്രൈംബ്രാഞ്ചും CBIയും ഉൾപ്പെടെ ഏതാണ്ട് 9 അന്വേഷണ ഉദ്യോഗസ്ഥരോട് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. മിക്കവാറും എല്ലാവരും രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. സംഭവം സ്ഥലത്തിനടുത്തുള്ള അയൽവാസിയായ ചെറുപ്പക്കാരൻ എന്ന നിലയിൽ കൊടിയ മർദ്ദനത്തിന് ഇരയാകേണ്ടി വന്ന ആളാണ് സഞ്ജു. 17 വർഷത്തിന് ശേഷം വീണ്ടും സഞ്ജുവിനെ വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ടുപോയി മർദ്ദനത്തിന് ഇരയാക്കി ഭീഷണിപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ താൻ മൊഴി കൊടുത്തതാണ് എന്ന് സഞ്ജു വ്യക്തമാക്കിയിട്ടുണ്ട്. മൊഴി കൊടുക്കുന്നതിൻ്റെ തലേ ദിവസം CBI സഞ്ജുവിനെ വീട്ടിൽ നിന്നും പിടിച്ചുകൊണ്ടുപോകുന്നതും അപ്പോൾ CBI DYSP നന്ദകുമാരൻ നായർ ഫയൽ കൊണ്ട് മുഖം മറച്ചു പിടിക്കുന്നതുമായ ഫോട്ടോ എല്ലാ പത്രങ്ങളിലും എല്ലാ ചാനലുകളിലും വന്നിട്ടുണ്ട്. അപ്പോൾ ആരായിരിക്കും സത്യവിരുദ്ധമായി മൊഴിമാറ്റിയത്? CBIയോ സഞ്ജുവോ? പ്രതികൾ ഈ കേസിനെ 500 കോടി രൂപ മുടക്കാൻ തയ്യാറായിട്ടും CBI അനുകൂലികൾ പറയുന്നത് പോലെ അതിൽ 5-10 കോടി കൈപ്പറ്റി പ്രതികൾക്ക് അനുകൂലമായി മൊഴി പറയുന്നതിന് പകരമായി സത്യസന്ധമായും മൊഴി കൊടുത്ത അടക്ക രാജുവിൻ്റെ സത്യസന്ധതയും നീതിബോധവും ധാർമ്മികതയും പ്രശംസനാർഹമാണ്. ബുദ്ധിമാന്മാരും നീതിബോധവുമുള്ള പൊതുജനങ്ങളെ, ഇനിയെങ്കിലും നിങ്ങൾ കേരളത്തിലെ മാധ്യമങ്ങളുടെ ഏകപക്ഷീയമായ റിപ്പോർട്ട് വിലയിരുത്തി സത്യസന്ധമായ കേസ് വിലയിരുത്താൻ ശ്രമിക്കൂ.